ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ജെഎസ് മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലഘട്ടത്തില് എവിടെ നോക്കിയാലും മത്സരം തന്നെ മത്സരം. സ്കൂളിലായാലും കോളേജിലായാലും പള്ളിയിലായാലും രാജ്യങ്ങൾ തമ്മിലും മത്സരമാണ്. ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ നമ്മൾ മൂന്ന് രാജ്യത്തിനെ പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. കാരണം രാജ്യങ്ങളും പറയാ അമേരിക്ക, ചൈന, എന്താ പറയുകയാണ്, ഇന്ത്യയും പറയുകയാണ് ഞങ്ങളാണ് ഒന്നാം സ്ഥാനം. ആയതിനാൽ ഞാൻ മൂന്ന് പ്രതിനിധികളെ ഇവിടെ ക്ഷണിച്ചിട്ടുണ്ട്. ഒന്നാമതായി അമേരിക്കയിലെ പ്രതിനിധിയാണ് വിളിക്കുന്നത് സ്റ്റേജിലേക്ക്. പ്ലീസ് വെൽക്കം മിസ്റ്റർ ചേർച്ചിൽ ഓൺ ടു ദ സ്റ്റേജ്. മിസ്റ്റർ ചേർച്ചിൽ, വെൽക്കം, പ്ലീസ് ടേക്ക് യു സീറ്റ്. അത് കഴിഞ്ഞ് അടുത്തതായി നമ്മുടെ ചൈനയിലെ ചിൻ ചോങ് ചു, ഐ വെൽക്കം ചിൻ ചോങ് ചു, പ്ലീസ് വെൽക്കം, പ്ലീസ് ടേക്ക് യു സീറ്റ്. അത് കഴിഞ്ഞ് നമ്മുടെ ഇന്ത്യയിലെ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്യുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലെ ചെങ്ങന്നൂരിലെ ഒരു അപ്പച്ചനാണ്. അപ്പച്ചൻ ഇവിടെ ഉണ്ട് എന്ന് മേളിലോട്ട് പെട്ടെന്ന് പോരെ. അപ്പച്ചോ, അപ്പച്ചനായിരുന്നു എന്ത്യത്തിന് ഒരു കൃത്യതയുമില്ലാത്ത ഒരു അപ്പച്ചൻ. ഇതെവിടെയാണ്? ഞാൻ അമേരിക്കക്കാരനൊക്കെ പറഞ്ഞാല് 8 മണി എന്ന് പറഞ്ഞാൽ 7:55 വരും. ഞാൻ ചൈനക്കാരന് 8 മണിക്ക് വിളിച്ചു, 6 മണി തൊട്ടാ ഇവിടെ ഇരിക്കുവാണ്. പ്ലീസ് ചൈനക്കാരവിടെ നിൽക്കട്ടെ, ഞങ്ങളുടെ കാര്യം ഞാനാ പറഞ്ഞു. നിങ്ങൾ ശാന്തമാകും, അപ്പച്ചൻ ഉണ്ടോ? അതേ വരുന്ന അപ്പച്ചൻ, പ്ലീസ് വെൽക്കം. എഴുന്നള്ളട്ട് സമയം. നമസ്കാരം. അതെന്താ നമസ്കാരത്തിന് ഇത്രയും വലിയൊരു നീട്ടം? ഞാൻ സത്യത്തിൽ നമസ്കാരം പറയുമായിരുന്നു, അപ്പൊ ഇടയ്ക്ക് രേമ്പക്കം കയറി വന്നു. ഓ, അപ്പം നീണ്ടുപോയി. കുഴപ്പമില്ല, പ്രായമല്ലേ, കുഴപ്പമില്ല, ഇരിക്കില്ല. എവിടെയായിരുന്നു ഇത്രയും നേരം? ഞങ്ങളുടെ 6 മണി തൊട്ട് ഇവിടെ ഇരിക്കുക. ഇതാണ് ഇന്ത്യക്കാരുടെ പഞ്ച്വാലിറ്റി. ഞങ്ങൾ അമേരിക്കക്കാരെന്ന് പറഞ്ഞാൽ 7:55, 8 മണിയുടെ പ്രോഗ്രാം ഉണ്ട്, 7:55 തന്നെ ഇവിടെ എത്തിയിരിക്കും. ശാന്തമാകുക, ശാന്തമാകുക, പ്ലീസ് പ്ലീസ്. ഞാൻ കറക്റ്റ് ടൈമിലാണ് വന്നത്. ഞങ്ങൾ ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ 8 മണി എന്ന് പറഞ്ഞാൽ 9 മണിക്കത്തുള്ളു. ഒരു ഉദാഹരണം പറയാം. ഞങ്ങളുടെ നാട്ടിലെ പള്ളിയിലെ അച്ഛൻ വർഷങ്ങളായിട്ട് പറയുന്നു 8 മണിക്ക് കുർബാന, 8 മണിക്ക് കുർബാന. എന്നാലും ഞങ്ങൾ ഇപ്പൊ 9:30 ചെല്ലത്തുള്ളു. അല്ല, ഞങ്ങളുടെ മുള്ളൻ പള്ളിക്കാരും അങ്ങനെ പുറമോട്ടൊന്നും അല്ല. ഇവിടെ അത് തന്നെ, ഒരു ഉറപ്പില്ല. ഓക്കെ, പിന്നെ ഞാൻ കുറച്ച് കണ്ടീഷൻസ് വെക്കുന്നുണ്ട്. കണ്ടീഷൻ ഒക്കെ ഞങ്ങൾക്കറിയാം, നല്ലപോലെ അറിയാം. ഒരുപാട് മീറ്റിംഗ്. ഞാൻ ഓരോ ടോപ്പിക്കും കൊണ്ട് എടുത്തിടും. നിങ്ങൾ ആ ടോപ്പിക്കിനെ പറ്റി മാത്രം സംസാരിക്കോ. പെട്ടെന്നാണെങ്കിൽ ബസ് വരും, പെട്ടെന്ന് തുടങ്ങും. അല്ല, നിങ്ങൾ തമ്മിൽ തമ്മിൽ ബഹളം ഉണ്ടാക്കുക, വഴക്കൊന്നും ഉണ്ടാക്കുക ചെയ്തില്ല. ആദ്യത്തെ ചോദ്യം, ആദ്യത്തെ ടോപ്പിക്ക് ഇൻവെൻഷനെ പറ്റിയാണ്. ഏത് രാജ്യമാണ് മുന്നേ അറിയണമല്ലോ. കണ്ടുപിടുത്തം, കണ്ടുപിടുത്തം, കണ്ടുപിടുത്തത് ഞങ്ങൾ തന്നെ മുമ്പില്. ഭയങ്കര ഡെവലപ്മെന്റ് അമേരിക്കക്ക്. അതായത് ഞങ്ങളുടെ നാട്ടില് കഴിഞ്ഞ 1-2 മാസം മുമ്പേ ഒരു മനുഷ്യൻ ഇങ്ങനെ മണ്ണ് കുഴിച്ച് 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 താഴേക്ക് ചെന്നപ്പോൾ എന്തുണ്ടായി? ഇത്രയും നീളമുള്ള ചെമ്പ് കമ്പി, അത് 150 വർഷം പഴകമുള്ളതാ. അതിൽ നിന്നും നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്താണ് മനസ്സിലാക്കേണ്ടത്? 150 വർഷം മുമ്പേ അമേരിക്ക ടെലിഫോൺ കണ്ടുപിടിച്ചു. ഓ, ശരിയാ ശരിയാ. അദ്ദേഹം പറഞ്ഞു 150 വർഷം മുന്നേ. ഞങ്ങളുടെ ചൈനയിൽ നടന്ന ഡെവലപ്മെന്റ് നിങ്ങൾ അറിഞ്ഞില്ല? ഞങ്ങളുടെ ചൈനയിലെ ചിൻ ചാങ് ചു ഖഞ്ഞി എന്ന് പറഞ്ഞ ഒരാള് നമ്മുടെ നാട്ടിലേക്ക് വിളിച്ചു കുഴിച്ചു കുഴിച്ചു എന്നപ്പോൾ 200 വർഷം പഴക്കമുള്ള ഇത്രയും വലിപ്പമുള്ള ഒരു പോസ്റ്റിന്റെ തകടി കിട്ടി. അത് നിങ്ങൾക്ക് എന്താ മനസ്സിലായി? എന്താ മനസ്സിലായ? 200 വർഷങ്ങൾക്ക് മുൻപേ ചൈനക്കാർ ടെലിഫോൺ ഉപയോഗിച്ചിരുന്നു മനസ്സിലാക്കാൻ പറ്റും. തോപ്പിക്കണ്ട, ഇതെന്നും വലിയ കണ്ടുപിടുത്തം ഒന്നുമല്ല. ഇന്ത്യയിൽ സംഭവിച്ചു കേട്ടോ. ഒരു ദിവസം ഞങ്ങളുടെ ഇന്ത്യയിലുള്ള ഒരാള് ഇങ്ങനെ മണ്ണ് കുഴിച്ചു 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 ഇത്രയും കുഴിച്ചാൽ മതി. കുഴിക്കുന്ന കാണണ്ടേ? കുഴിച്ചു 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 ചെന്നപ്പോൾ
ഒന്നും കിട്ടി. ചിരിക്കണ്ട, ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഒന്നുമില്ല. 200 വർഷങ്ങൾക്ക് മുമ്പ് കമ്പിയും പോസ്റ്റും കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഇന്ത്യക്കാർ മൊബൈൽ ഫോണാണ് അടുത്ത ടോപ്പിക്ക്. നമ്മള് ഷിപ്പിനെ പറ്റി പറഞ്ഞ കപ്പൽ, അതിനെ പറ്റി ഏത് രാജ്യമാണ്? ഒരുപാട് കാര്യം ഞങ്ങൾക്കുണ്ട്. വലിയ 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 ഷിപ്പുകളൊക്കെ ഞങ്ങൾ വെറും 7-8 മാസം കൊണ്ടൊക്കെ ഉണ്ടാക്കി വെള്ളത്തിന് മേളം ഇറക്കും. അത് അമേരിക്കയുടെ ഒരു സ്റ്റൈലാണ്. അതെ അതെ, അതിന് ഞങ്ങൾ തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. അമേരിക്കക്കാർ പറഞ്ഞ് 7-8 മാസം. നിങ്ങൾ വെള്ളത്തിന്റെ അടിയിൽ കൂടെ പോകുന്ന അന്തർവാഹിനെ പറ്റി കേട്ടിട്ടുണ്ടോ? അതൊന്നും കേട്ടിട്ടില്ല. അത് കേട്ടോ, അത് ഞങ്ങൾ വെറും 2 മാസം കൊണ്ട് അത് മൊത്തം പൂർത്തിയാക്കി കഴിക്കുകയും. അതാണ് ഞങ്ങളുടെ ടെക്നോളജി. ഈ അമേരിക്കയും ചൈനയും ഒക്കെ വെറും മണ്ണന്മാരാ. ഞങ്ങൾ ഇന്ത്യക്കാർ ഈ കോടികളും മാസങ്ങളും ഒന്നും ചെലവാക്കി കപ്പലും ഒന്നും ഉണ്ടാക്കാറില്ല. ഞങ്ങൾ ഇപ്പൊ ഒരു കപ്പൽ ഉണ്ടാക്കണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഫുൾ ഭാഗം ഉണ്ടാക്കത്തില്ല. ഞങ്ങൾ അതിന്റെ മുകൾ ഭാഗം ഡമ്മി മാത്രം ഉണ്ടാക്കും. എന്നിട്ട് ഞങ്ങൾ 4-5 പേരായിരുന്നു ഓഹ് എന്നിട്ട് കൊണ്ടുവന്ന് കടലിൽ കൊണ്ടുവാങ്ങിയിടും. അത് പൊങ്ങി കിടക്കുവാണെങ്കിൽ അത് ചരക്ക് കപ്പൽ. പൊങ്ങിപ്പോയാലോ? അത് മുങ്ങിക്കപ്പൽ. ഓക്കെ. മൂന്നാമത്തെ ടോപ്പിക്ക് സ്പോർട്സിനെ പറ്റി. ഉദാഹരണം ഞങ്ങൾ നീന്തലിനെ പറ്റി ആരാണ് ഒന്നാം സ്ഥാനം എന്ന് അറിയണമല്ലോ. നീന്തലിന്റെ കാര്യമൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് വെറും സിമ്പിൾ. ഞങ്ങളുടെ കൂട്ടത്തിൽ അമേരിക്കക്കാരൻ വെള്ളത്തിൽ ചാടിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പോകാൻ തിരിച്ചു. അങ്ങനെ റെക്കോർഡിട്ട കാര്യത്തില് ഞങ്ങൾ തന്നെ 2 ദിവസം. അതുകൊണ്ട് ഞങ്ങളുടെ ചൈനയിലെ ഒരാൾ ലിങ് ലു എന്നിടുന്ന ആൾ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയിട്ട് 4 ദിവസത്തിന് ശേഷമാണ് തിരിച്ചു വന്നത്. ഓ തീർന്നു പോയി. അതിന് എന്ത് മനസ്സിലായി? സ്റ്റാമിന. ഓ വണ്ടാ പൊള്ളിയിരിക്കും. ഇവരൊക്കെ 2 ദിവസവും 4 ദിവസവും ഒക്കെ നീന്തുന്നു. പക്ഷെ ഞങ്ങൾ ഇന്ത്യക്കാർ അടുത്ത് നീന്തലിന് ഒരു പറ്റത്തില്ല. നിങ്ങൾ ഈ പരുമല എന്ന് കേട്ടിട്ടുണ്ടോ? ശബരിമല. ഓ ശബരിമല അല്ല, പരുമല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട്. ആ പരുമല പള്ളി പോട്ടുള്ള പരുമല പള്ളിയുടെ തൊട്ട് മുന്നിൽ ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ അടിയിൽ കൂടി നദി പമ്പാ നദിയാണെന്ന് തോന്നി കഴിഞ്ഞു പോന്നു. അപ്പൊ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ആന്റപ്പൻ എന്നൊരു പറയുന്ന ആള് പരുമല പള്ളിയിലായിട്ട് പോവുമായിരുന്നു. അപ്പോഴാണ് പുള്ളിക്ക് പെട്ടെന്ന് നീന്തണമെന്ന് തോന്നി. പുള്ളി ആ പാലത്തിന്റെ മുകളിൽ നിന്ന് വെള്ളത്തിലേക്ക് എടുത്തൊരു ചാട്ടം. അയ്യോ, 2 വർഷമായി ഇതുവരെയും തിരിച്ചു വന്നില്ല. പുള്ളി നീന്തിക്കൊണ്ടിരിക്കുവല്ലേ. ഓ അത് നല്ല റെക്കോർഡാ, നീന്തിക്കൊണ്ടിരിക്കുക. അടുത്തതായി വേൾഡ് റെക്കോർഡിനെ പറ്റി പറഞ്ഞാല് ഏത് രാജ്യമാണ് വേൾഡ് റെക്കോർഡ്? അത് ഞങ്ങൾക്ക് അമേരിക്കക്ക് സ്വന്തമായിട്ടുള്ള ഒരു സംഗതിയാണ്. ചൈനയൊന്നും അത് കിട്ടുന്ന പ്രശ്നമില്ല. അതായത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ രാജ്യക്കാരൻ ഒരാള് കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പേ ഒരു 5 നില കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടി റെക്കോർഡ് ഇട്ടു. ഒരു പ്രശ്നം ഉണ്ടായില്ല. 5 നില. അത് ഞങ്ങളുടെ നാട്ടിലെ ലിംഗാലൂഹി 8 നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴോക്ക് ചാടി ഒരു വരക്കും ഇല്ലാതെ ലാൻഡ് ചെയ്തു. അതറിയോ നിങ്ങൾക്ക്? ഇതൊക്കെ വലിയ റെക്കോർഡ് എന്ന് പറഞ്ഞാൽ അഹങ്കരിക്കുകയാണോ? പിന്നെ ഞങ്ങളുടെ കൊച്ചു കേരളത്തിൽ നടന്നൊരു സംഭവം ഞാൻ പറയാം. അത് ഞങ്ങളുടെ അടുത്ത് തെങ്ങിന്റെ മുകളിൽ കയറുന്ന ഗോവിന്ദൻകുട്ടി ഒരു 15 അടി പൊക്കമുള്ള തെങ്ങിന്റെ മുകളിൽ കയറി റെക്കോർഡ് ഇടണമെന്നുള്ള മോഹം. പുള്ളി ആ 15 അടി പൊക്കമുള്ള തെങ്ങിന്റെ മുകളിൽ നിന്ന് താഴേക്ക് എടുത്ത് ഒറ്റ ചാട്ടം. റെക്കോർഡ് ഇട്ടോ? ഇല്ല, പ്ലാസ്റ്റർ ഇട്ടു. അടുത്തതായി നമ്മള് യുദ്ധത്തിലേക്ക് കടക്കാം. വാർ ഏത് രാജ്യമാണ് മുന്നേ എന്ന് അറിയണം. നടക്കരുത്, നിങ്ങൾ സംസാരിക്കും. ഞങ്ങള് അമേരിക്കക്കാർക്കൊക്കെ ഒരു രാജ്യത്തെ നഷ്ടപ്പെടുത്താൻ ഒരു സംഭവമൊന്നുമല്ല. ചെറിയൊരു മിസൈൽ എടുക്കുക, അതിനെക്കാട്ടി ചെറിയ റിമോട്ട് കൺട്രോൾ വെച്ചിട്ട് അങ്ങോട്ട് നേരെ ഞങ്ങൾ പ്രസ് ചെയ്ത കറക്റ്റ് പോയിന്റ് പോയിട്ട് അത് പൊട്ടും. ആ രാജ്യം നിശേഷം നശിക്കും. ഇതാണ് അമേരിക്കക്കാരുടെ രീതി. നിങ്ങൾ ചൈനയുടെ ഡെവലപ്മെന്റ് ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. ചൈനക്കാർ ഇങ്ങനെ റിമോട്ട് കൺട്രോൾ അതൊന്നും ഉണ്ടാക്കാറില്ല. അവര് മിസൈൽ ഉണ്ടാക്കിയിട്ട് ഏത് രാജ്യത്താണ് ഇടേണ്ടത് ആ രാജ്യത്തിന്റെ പേര് പറയും, അങ്ങോട്ട് ഇടും, ആ രാജ്യത്ത് അത് പൊട്ടിത്തെറിക്കും. ഞങ്ങൾ ഇന്ത്യക്കാർ അങ്ങനെയല്ല, ഞങ്ങൾ വേറെ ഐഡിയ കൂടെയാണ് മിസൈൽ വിടുന്നത്. അപ്പൊ ഞങ്ങളിപ്പം സപ്പോസ് നമ്മുടെ ശത്രുരാജ് പാകിസ്ഥാനിലേക്ക് ഒരു മിസൈൽ വിടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊരു മിസൈലൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന്റെ പുറത്ത് ഒരു സ്റ്റിക്കർ അങ്ങോട്ടിക്കും, ടു പാകിസ്ഥാൻ കെയർ ഓഫ് നവാസ് ഷെരീഫ് എന്ന സ്റ്റിക്കർ ഒട്ടിക്കും. എന്നിട്ട് ഞങ്ങൾ കത്തിച്ചങ്ങ് വിടും.
ലക്ഷ്യസ്ഥാനത്തേക്ക് വീഴുമോ? അതെ. ഓ എവിടെ അവിടൊക്കെ പോയി വീഴത്തൊന്നുമില്ല. അതുപോലെ ചൈനയിലോ ബർമയിലോ ഭൂട്ടാനിലോ ചെന്ന് വീഴും. അവന്മാരെ അടുത്ത് നോക്കും, അത് നോക്കാൻ ടു പാകിസ്ഥാൻ. അവന്മാരെ നേരെ കത്തിച്ചു വിടും, അത് നേരെ പാകിസ്ഥാനിൽ ചെന്ന് വിടും. അപ്പോട്ട് ശാമ്പലം. ഓക്കെ ഓക്കെ, അടുത്ത ടോപ്പിക്ക് ഫുഡ്. ആഹാരത്തിനെ പറ്റി പറഞ്ഞാൽ ഏത് രാജ്യമാണ് മുന്നിൽ? ആഹാരത്തിന്റെ കാര്യത്തിൽ ചൈന തന്നെയാണ് മുന്നിൽ. അതെങ്ങനെ? ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോട് ചോദിച്ചാൽ അവർക്ക് നൂഡിൽസ് ഇഷ്ടമാണോ? ഈ നൂഡിൽസ് ആരാ കണ്ടുപിടിച്ചത്? അത് ചൈനക്കാരാണ്. അതായത് ഹക്ക നൂഡിൽസ്, സെഷ്വാൻ നൂഡിൽസ്, സ്വൈബാൻ നൂഡിൽസ്, ഫ്രേഗാൻ നൂഡിൽസ്, ഈ എല്ലാ നൂഡിൽസും കണ്ടുപിടിച്ച ചൈനക്കാരാണ്. ചൈനക്കാരത്ത് വിടാൻ ആർക്കും ഒക്കത്തില്ല. അറിയോ, ഒരു അമേരിക്കക്കാരനും ഒക്കത്തില്ല. അതവിടെ നിൽക്കട്ടെ. അവിടെ ഈ മാഗി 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 എന്ന് പറയുന്നത് ആരാ കണ്ടുപിടിച്ചത്? ആരാ കണ്ടുപിടിച്ചത്? മിനിറ്റ്, ഇവിടെ ഉള്ള എല്ലാ വീട്ടമ്മമാർക്കും അറിയാം മാഗി ഉണ്ടല്ലേ കാര്യം നടക്കത്തുള്ളു. അത് കണ്ടുപിടിച്ചത് അമേരിക്കക്കാർ തന്നെയാണ്. ഇത് രണ്ടും ശുദ്ധ നുണയാണ്. ആക്ച്വലി നൂഡിൽസ് കണ്ടുപിടിച്ച ഇന്ത്യക്കാരാണ്. എങ്ങനെയെന്ന് വെച്ചാൽ ഞങ്ങളുടെ കൊച്ചു കേരളത്തിലെ, അതായത് ഇവര് നൂഡിൽസ് മാഗിയും കണ്ടുപിടിക്കുന്ന വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങളുടെ കോട്ടയത്തുള്ള ഒരു കൊച്ചമ്മയാണ് ഈ നൂഡിൽസ് കണ്ടുപിടിച്ചത്. പക്ഷെ അന്ന് ഇതിന്റെ പേര് നൂഡിൽസ് എന്നല്ല, അന്ന് ഞങ്ങൾ പറഞ്ഞ ഇടിയപ്പം എന്നാണ് പറഞ്ഞത്. ഇടിയപ്പം, ആ ഇടിയപ്പത്തിന്റെ കുരുക്കഴിച്ച് നേരെ ഇങ്ങനെ എടുത്തിട്ടാണ് ഇവര് കോപ്പി അടിച്ച് നൂഡിൽസ് എന്നും മാഗി എന്ന പേരിലും മാർക്കറ്റ് ഇറക്കിയത്. ഞങ്ങളാണ് ആദ്യമായിട്ട് നൂഡിൽസ് കണ്ടുപിടിച്ചത്. ഇന്ത്യ തന്നെ മുന്നേ ഈ കാര്യത്തിലും. ഓക്കെ, അടുത്ത ടോപ്പിക് ഇസ് അബൌട്ട് കൾച്ചർ, സംസ്കാരം. ഏത് രാജ്യമാണ് മുന്നിൽ? സംസ്കാരത്തിന്റെ കാര്യം പറയുവാണെങ്കിൽ നമ്മുടെ ചൈനക്കാർ ഉദാഹരണമായിട്ട് പറഞ്ഞ വസ്ത്രധാരണം, ഞങ്ങളുടെ വസ്ത്രധാരണം നോക്കെ, ഒരു ഭാഗം പോലും ഇല്ല വെളിയിൽ, എല്ലാ കവയുടെ വസ്ത്രധാരണം. ഞങ്ങൾ ചൈനീസ് സംസ്കാരമാണ് അത് സൂചിപ്പിക്കുന്നത്. ഇതിനാണോ വസ്ത്രധാരണം എന്ന് പറയുന്നത്? ഇതിന്റെ കുപ്പായം, വെള്ള കുപ്പായം, ഇത് അച്ഛന്മാരുടെ, ഇതാണ് ഇത് പറയുന്നത്. ഇതാണ് നോക്കി കണ്ടുപിടി. ഇതിനാണ് ബർമൂഡ എന്ന് പറയുന്നത്, മനസ്സിലായോ? ബർമൂഡ, ബർമൂഡ, ബർമൂഡ. ഇത് ഞങ്ങളുടെ നാട്ടിൽ അണ്ടർവെയർ എന്നാ പറയുന്നത്. ലുങ്കി, ഒരു ഒരു ചർച്ചയ്ക്ക്, ഇത് ബർമൂഡ. ഒരു ചർച്ചയ്ക്ക് വരുമ്പോ മാന്യമായ വസ്ത്രം ധരിച്ചു വരുന്നത്. മാന്യത കുറവൊന്നും ഇല്ല. ഈ അണ്ടർവെയർ ഇട്ടുണ്ടെന്ന് ശൈലി വന്നിരിക്കുന്നത്. വഴക്കുണ്ടാക്കരുത് പ്ലീസ്. ഇതുപോലൊരു സാധനം ഞാനും അടുക്കിട്ടിട്ടുണ്ട്, കണ്ടില്ലല്ലോ. കാണോ? പ്ലീസ് പ്ലീസ് പ്ലീസ്. അപ്പൊ ഇത് സെയിം സാധനം ഞങ്ങൾ ഇടുമ്പോ അണ്ടർവെയർ, നിങ്ങൾ ഇടുമ്പോ ബർമൂഡ. ഇത് എന്ത് സംസ്കാരം? നിങ്ങളെ പോലുള്ള ആളുകളെ കണ്ടാണ് ഞങ്ങളുടെ ചില വരും തലമുറകൾ പകുതി വസ്ത്രം ധരിച്ച് ശരീരഭാഗങ്ങൾ പുറത്തു കാണിച്ച് നിങ്ങളെ അനുകരിച്ചാണ്. അറിയോ, അവിടെ ഇരുന്നാട്ട് അമേരിക്ക. അടുത്ത ടോപ്പിക്ക് ജോലിയെ പറ്റി, വർക്ക്. വർക്കിന്റെ പിന്നെ എന്താ പറയാനുണ്ട്? ഇന്ത്യ തന്നെ. അതെങ്ങനെ? വർക്കിന്റെ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ പറ്റി പറ വലിയ വലിയ കൂച്ചൻ വിമാനങ്ങളൊക്കെ ഞങ്ങൾ വെറും ഒരു അഞ്ചു മാസം കൊണ്ട് നല്ല ഫെയിലിംഗ് ഒക്കെ ചെയ്ത്, നല്ല സ്പ്രേ പെയിന്റ് ഒക്കെ ചെയ്ത്. അഞ്ചു മാസം കൊണ്ട്? അത് ഞങ്ങളുടെ ഒരു വലിയ സംഭവമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അതിനെ പറ്റി? എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ ഈ വെളിയിൽ കിടക്കുന്ന ഫ്ലൈറ്റിലെ പെയിന്റ് അടിക്കത്തുള്ളൂ? നിങ്ങൾ ഈ കപ്പലിന്റെ വെള്ളത്തിനടിയിൽ കിടക്കുന്ന അന്തർവാഹിനി കപ്പലില് ഞങ്ങൾ വെള്ളത്തിനടിയിൽ ചെന്നിട്ട് വെറും ഒരു മാസം കൊണ്ട് പെയിന്റ് അടിക്കും, വെള്ളത്തിനടിയിൽ ചെന്നിട്ട്. അതറിയോ, അതാണ് ഞങ്ങളുടെ ടെക്നോളജി. ഒരു വിമാനമൊക്കെ പെയിന്റ് അടിക്കാനും കപ്പൽ പെയിന്റ് അടിക്കാൻ ഒരു മാസം ഒക്കെയോ? പിന്നെ ഇതൊന്നും വേണ്ട. ഞങ്ങൾ ഇന്ത്യക്കാർ വെറും രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു വിമാനത്തിന് പെയിന്റ് അടിക്കും. അസാധ്യം. ഞങ്ങൾ ഈ അടിയ, ഞങ്ങൾ വിമാനം അങ്ങോട്ട് ഗ്രൗണ്ടിൽ കൊണ്ടിടും, എന്നിട്ട് നേരെ അങ്ങ് പറത്തും. മുകളിൽ ചെല്ലുമ്പോ വിമാനം ദേ ഇത്രയും ചെറുതാവും. ശരിയാണ്. അപ്പൊ ഞങ്ങളെ ബ്രഷ് എടുത്ത് പെയിന്റ് ഇട്ടടി, രണ്ട് മിനിറ്റ് കൊണ്ട് പെയിന്റ്. ബുദ്ധി, നിങ്ങളവിടെ അടങ്ങിയിരിക്കെ ലാസ്റ്റ് ഒരു ടോപ്പിക് കൂടെ ഞാൻ ചോദിക്കാം. സ്പെഷ്യാലിറ്റി, പ്രത്യേകതയെ പറ്റി എന്താ നിങ്ങളുടെ രാജ്യം? എന്താ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? പ്രത്യേകതയുടെ കാര്യത്തിൽ പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെയാ മുൻപന്തി നിൽക്കുന്നത്. അതായത് ഞങ്ങൾ ഈ ഉണ്ടാക്കുന്ന ഈ വിമാനങ്ങളില്ലേ, ഓ അതിങ്ങനെ പോളി പോയിട്ട് ആകാശത്തെ ഇങ്ങനെ മുട്ടി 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 അങ്ങനെയേ പോക്കുക. അതാണ് ചൈനയുടെ മറുപടി. ചൈനയുടെ മറുപടി, ഞങ്ങൾ ഉണ്ടാക്കുന്ന ഓരോ അന്തർവാഹിനി കപ്പലുകളും ഇല്ലേ, ആ മണൽ തട്ടയിൽ തട്ടി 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 തെറിച്ചുകൊണ്ടാണ് പോകുന്നത്. അത് നടക്കത്തില്ല. അതാണ് ഞങ്ങള് പറയാനുണ്ടോ? ഒന്നും കാണത്തില്ല. എന്തെങ്കിലും എന്ത് പറ്റി? ഒന്നുമില്ല. അതൊരു പ്രത്യേകത ഇല്ല. എന്തോ ചിന്തയിലാണ്, എന്തേലും ഓർമ്മശക്തി കുറഞ്ഞു കാണും. ഒന്നുമില്ല. ഞങ്ങളുടെ ഇന്ത്യയിൽ എല്ലാവരും ആഹാരം കഴിക്കുന്നത് മൂക്കിക്കൂടെയാണ്. നിങ്ങൾ പറഞ്ഞ് വിട്ടതല്ലേ? ഏതെങ്കിലും വിമാനം ആകാശത്ത് മുട്ടി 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 പോവോ? അത് വിട്ടില്ലേ? പറഞ്ഞേ ഉള്ളൂ. സത്യം വിളി വന്നു. നിങ്ങൾ പറഞ്ഞു മണത്തരികള് മുട്ടി മുട്ടി നിങ്ങളുടെ കപ്പൽ പോകുന്ന, അതൊരിക്കലും സംഭവിക്കില്ല. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഈ തട്ടി തട്ടി എന്ന് പറഞ്ഞാൽ കുറച്ച് മുകളിൽ കൂടെ ഇങ്ങനെ പോകും. സത്യം ഇവിടെയും വെളി വന്നു. അപ്പച്ചനോ? ആ ഞാൻ പറഞ്ഞതും
ഇന്ത്യക്കാരെല്ലാരും ഭക്ഷണം കഴിക്കുന്ന മൂക്കിക്കൂടെയാണ്. അതെ, മൂക്കിക്കട എന്ന് പറഞ്ഞാൽ ഒരു സ്വല്പം താഴെ. ഓ, അതായത് വായിക്കൂടെ. ഒരു ഒരു ഫൈനൽ ക്വസ്റ്റ്യൻ കൂടെ ഞാൻ ചോദിക്കട്ടെ. നിങ്ങളിപ്പം സ്വർഗത്തിൽ ആരാണ് ഒന്നാമൻ? സ്വർഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഇവിടെ പോയി. ഞാൻ ഒന്നാമൻ, ഞാൻ ഒന്നാമൻ. ഒരു പണിയില്ല, നിങ്ങൾ വഴക്കുണ്ടാക്കാതെ. ഞങ്ങൾ ആരാണ് ഏറ്റവും മുൻപന്തിയില്? ഞങ്ങൾ ദൈവത്തിന്റെ സ്വന്തം നാട്ടുകാരാ. നമുക്ക് ദൈവത്തെ നേരിട്ട് വിളിച്ചിട്ട് നേരിട്ട് ചോദിക്കുക ആരാണ്. ദൈവമേ, എന്തിനാണ് കുഞ്ഞുങ്ങളെ എന്നെ വിളിക്കുന്നത്? ഞങ്ങളുടെ ചില സംശയങ്ങളൊക്കെയാണ്, അതൊക്കെ ഒന്ന് തീർത്തു തരണം. എന്താണ് കുഞ്ഞുങ്ങളെ നിങ്ങളുടെ സംശയം? ദൈവമേ, ഞാൻ അമേരിക്കക്കാരൻ. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമാണ്. എല്ലാ ലോകരാഷ്ട്രങ്ങളും അടക്കി വാണിരുന്ന് ഭരിക്കുവാൻ, ഞങ്ങളുടെ കൈക്കുള്ളിൽ കീഴിൽ എത്തിക്കുവാൻ വേണ്ടി ഇനിയും ഞാൻ എത്ര നാൾ കാത്തിരിക്കണം ദൈവമേ? മകനെ അമേരിക്കക്കാരാ, എല്ലാ കാര്യത്തിലും നിങ്ങൾ അമേരിക്കക്കാർ മുൻപന്തിയിലാണെങ്കിലും ലോകരാഷ്ട്രങ്ങളെ മുഴുവനും അടക്കി ഭരിക്കുവാൻ നിങ്ങൾക്ക് ഏകദേശം 200 വർഷം. ഇരുന്നൂറ് വർഷം കണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാകുന്നില്ലല്ലോ. അത് ഓർത്ത് പോയി ഞാൻ കരഞ്ഞു പോയി. കുഴപ്പമില്ല, പ്രാർത്ഥിക്കുക, ആയുസ് കിട്ടും, ദൈവം ആയുസ് തരും. ദൈവമേ, ഞാൻ ചൈനക്കാരൻ. കണ്ടുപിടുത്തങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ എല്ലാ രാജ്യങ്ങളെക്കാളും ഒരുപടി മുൻപന്തിയിൽ തന്നെയാണെങ്കിലും ഈ എല്ലാ രാജ്യങ്ങളെയും കവച്ചു വെക്കുന്ന ഒരു രാജ്യമായി തീരുവാൻ ഞങ്ങൾ എത്ര വർഷം കാത്തിരിക്കേണ്ടി വരും ദൈവമേ? മകനെ ചൈനക്കാരാ, ഇപ്പോൾ കണ്ടുപിടുത്തത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നിങ്ങൾക്ക് മറ്റെല്ലാ രാജ്യങ്ങളെക്കാളും ഒരു പിടി മുന്നിൽ എത്തുവാൻ നിങ്ങൾക്ക് ഏകദേശം 400 വർഷം. ദൈവമേ, ഞാൻ ഇന്ത്യക്കാരൻ, അങ്ങയുടെ സ്വന്തം നാട്ടുകാരൻ, കേരളവാല. എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ഈ കൊച്ചു കേരളം പട്ടിണി, മദ്യപാനം, രാഷ്ട്രീയ കലാപം, സ്ത്രീ പീഡനം, കൈക്കൂലി, ഇങ്ങനെ പല കാര്യങ്ങളും ഇപ്പോഴുള്ള കേരളം, ഇതൊന്നും ഇല്ലാത്ത ഒരു സുന്ദര കേരളമായും കണ്ട് കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ഇനി എത്ര നാൾ കാത്തിരിക്കണം ദൈവമേ? മകനെ, അഴിമതി, കൊലപാതകം, മദ്യപാനം, സ്ത്രീ പീഡനം, രാഷ്ട്രീയ കലാപം, പട്ടിണി, കൈക്കൂലി, ഇവയൊന്നും ഇല്ലാത്ത ഒരു സുന്ദര കേരളമായി മാറുവാൻ നിങ്ങൾ 1, 2, 3, 4, 5, 6 എന്തിനാ ദൈവമേ അങ്ങ് കരയുന്നത്? ഇനിയും എത്ര കൊല്ലം ഞാൻ ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കണം എന്നോർത്തപ്പോൾ കരഞ്ഞു പോയ. ജെഎസ് മീഡിയയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഈ വീഡിയോയുടെ അടിയിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുകയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. താങ്ക് യു.